വടക്കൻ വ്ളോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ദീപാവലി വ്ളോഗ് വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം അതായത് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിട്ട് നമ്മുടെ പൂഴിക്കുന്നിൽ നിന്ന് 2-3 കുറച്ച് പടക്കം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പടക്കം എന്ന് പറഞ്ഞാൽ ഗ്രീൻ ബോംബും ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഞങ്ങൾ രാമിട്ടെന്ന് വിളിക്കും, ഗുണ്ടെന്ന് വിളിക്കും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഞങ്ങൾ മാറ്റി വിളിക്കും. അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ്. അതായത് ഞങ്ങൾ ഈ ഒരു അമിട്ടിനെ എടുത്തിട്ട് ഈ ബക്കറ്റ് ഉണ്ടല്ലോ, ഈ ബക്കറ്റിനകത്ത് വെച്ച് ബക്കറ്റോടെ നമ്മൾ ഇതിനെ പൊട്ടിക്കാനാണ് ഉദ്ദേശം. അപ്പോൾ ഒന്ന് വെച്ചല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഒരു 4-5 ഇതിനകത്തുണ്ട്, ഒരു 3 എണ്ണം ഒരുമിച്ച് വെച്ച് ഈ ബക്കറ്റിനെ പൊട്ടിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് അറിയാൻ പറ്റില്ല. കത്തിയില്ല പടക്കം പൊട്ടിയ വീഡിയോ നിങ്ങളെല്ലാം കണ്ടെന്ന് മനസ്സിലായി. അപ്പം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയൊരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പം ഇതാ ഫുൾ ബക്കറ്റിന്റെ പീസുകളാണ്, ഇവിടെ മൊത്തം ബക്കറ്റിന്റെ പീസാണ്. ബക്കറ്റിന്റെ കമ്പനി ബക്കറ്റിന്റെ ഹാൻഡിലാണ് കാശ്. ഇനി ഇത് മാത്രമേ മിച്ചമുള്ളൂ. നമ്മുടെ ആദ്യം പൊട്ടിച്ചത് വലിയ ബക്കറ്റ് വെച്ചാണ് നമ്മൾ പൊട്ടിച്ചത്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ അകലുണിയുടെ കയ്യിരിക്കുന്ന ബക്കറ്റ് ഉണ്ടല്ലോ, ചെറുത്, ഇത് വെച്ചാണ് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത്. അടുത്തിന് 3 ബോംബ് കൂടെ ഉണ്ട്, അത് വെച്ച് പൊട്ടിച്ചോ കഴിഞ്ഞു. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ദീപാവലി ആയിട്ട് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച എക്സ്പെരിമെന്റ് വീഡിയോ നിങ്ങൾക്കെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേയും കാട്ടിയൊരു വലിയൊരു ഇമ്പാക്റ്റാണ് ഇത് പൊട്ടിയപ്പോൾ ഉണ്ടായത്. അപ്പം ഇച്ചിരി റിസ്ക് ഉള്ള പരിപാടിയാണെന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾ ആരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കരുത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.